മേലാൽ ഇവൻ ഈ പടിപ്പരക്കകത്ത് കണ്ടുപോരുത്. ഞങ്ങൾ ഇനിയും വരും. കാര്യക്കാർ ഉറക്കം തൂങ്ങി നിൽക്കരുത്, ഉത്തരവാദിത്വത്തോടെ ഇവിടെ തന്നെ കാണണം. അങ്ങനെ മാർഗം നിന്നെ തല്ലി തല്ലി ഞങ്ങളും മടുത്തു. നിനക്ക് യാതൊരു മാറ്റവും ഇല്ലല്ലോ. അതെ, മാറ്റങ്ങളില്ലാത്ത ഒന്ന് എന്നിലുണ്ട്. തീരെ സഹിക്കാൻ കഴിയാതെ വരുമ്പോ നിങ്ങളുടെ വിലക്കുകളെ ബോധപൂർവം ഞാൻ മറക്കുന്നു. ഓരോ പ്രാവശ്യവും മർദ്ദനമേറ്റി പൊളയുമ്പോൾ ഇനി വിശന്ന് പൊരിഞ്ഞു മരിച്ചാലും ഇവിടെ വരരുത് ഞാൻ കരുതും. പക്ഷേ വിശപ്പ് ഒരു സത്യമാണ്. ആ സത്യം എന്നെ കാർന്നു തിന്നാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ക്രൂരതകളെ കുറിച്ച് ഞാൻ മറക്കുന്നു. ഇവിടെ വരുന്നു, നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും മർദ്ദിക്കുന്നു. ഞങ്ങൾ ഇവിടുത്തെ കാര്യക്കാർ, പറയുന്നത് ചെയ്യുകയേ നിവർത്തിയുള്ളൂ. നീ മറ്റെവിടെയെങ്കിലും പോയി ഭിക്ഷയെടുത്തേ പറ്റൂ, ഇവിടെ പറ്റില്ല, നിർബന്ധമാണ്. ഇല്ല, നിങ്ങൾ എന്നെ മർദ്ദിച്ച് നാമാവശേഷമാക്കിയാലും ഞാൻ ഇവിടെ നിന്ന് എവിടേക്കും പോകില്ല, അഥവാ എനിക്ക് പോകാനാവില്ല. നീ ഒരു കുരുടനാണെന്നുള്ള കാര്യം മറക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം. അതെ, ആ ഒരു കുറവേ എനിക്കുള്ളൂ, കാഴ്ചയുടെ കുറവ്. അതുകൊണ്ട് എനിക്ക് ഈ സമൂഹത്തിനൊരു സാമാന്യ പൗരനുള്ള മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കുവാൻ ആർക്കാണ് അധികാരം? ചോദ്യം ന്യായം. ആർക്കാണ് അധികാരം? അധികാരം ഞങ്ങൾക്കല്ല, പിന്നെയോ മേലാളന്മാരായ പുരോഹിത മുഖ്യനും പൗരപ്രമുഖനുമാണ് കാര്യങ്ങൾ കൈയാളുന്നത്. അതെ, അതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പാരമ്പര്യ രീതി. അതെ, ആ പാരമ്പര്യം ഏറ്റിയിടുന്ന വിശ്വാസ വൈരുദ്ധ്യങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുവാൻ ഒരുവൻ ഉണ്ടായിരിക്കുന്നു. ചിരിക്കണ്ട, സത്യമാണ്, ഒരുവനുണ്ടായിരിക്കുന്നു. ഒരു ദിനം ഇതിലേ അവൻ വരും. നിങ്ങൾ പാവികളെന്ന് മുദ്രയെടുത്ത് ചാട്ടിപ്പായിച്ച അനേകരെ അവൻ ആശ്വസിപ്പിക്കുന്നു. ദുഃഖം മാത്രം കൈമുതലായുള്ള എന്നെ പോലുള്ളവർക്ക് ഇപ്പോൾ ജീവിക്കാൻ കൊതി തോന്നി തുടങ്ങിയിരിക്കുന്നു. അവൻ ഈ വഴി വരുമെന്നോ? ആര് പറഞ്ഞു നിന്നോട്? നിങ്ങൾ കേൾക്കുന്നു, എന്റെ മനസ്സിന്റെ ചുവരുകൾക്കുള്ളിൽ ആരോ നിരന്തരം ഉരുവിടുന്നു. വരും, വരാതിരിക്കില്ല. ഞാൻ കാത്തിരിക്കുകയാണ്. വരും, വരാതിരിക്കില്ല. ഓ, വരാതിരിക്കില്ല. അപ്പോൾ അതാണ് കാര്യം.